ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ്. ഞാൻ ഫസ്റ്റ് ടൈം വന്നിട്ടാ ഒരു വ്ളോഗ് പോലെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. എങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസമായി വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, ലോക്ക്ഡൗണും കാര്യമെല്ലാം ആയതുകൊണ്ട് ആർക്കും പുറത്തൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആമാൻ്റെ വീടുണ്ട് ഇവിടെ അടുത്ത്, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്. അപ്പോൾ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. അവിടെ പോകാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് അതിൻ്റെ അടുത്ത് ഒരു അടിപൊളി പ്ലേസ് ഉണ്ട്, നല്ല വ്യൂ കിട്ടുന്ന ഒരു അടിപൊളി പ്ലേസ് ഉണ്ട്. നമ്മൾ മുന്നേ പോകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ആടെയും കൂടി പോകാമെന്ന് വെച്ചിട്ടാണ് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്. വൈകുന്നേരമായതുകൊണ്ട് പിന്നെ ചായ കുടിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചായ കുടിക്കലാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ പോക്കാണ്. ഇവിടെ ആമാൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിൽ തന്നെയാണ് ഈ ഒരു സ്ഥലമുള്ളത്. നമ്മൾ മുന്നേ ഒരുപാട് തവണ പോയിട്ടുള്ളൊരു വഴി ഉണ്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് കട്ടാണ്. അപ്പോൾ അതിലോട്ട് പോകുന്ന വെച്ചിട്ട് അങ്ങനെ പോയിന്ന്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് രാവിലെയും വൈകുന്നേരമാണ് കേട്ടോ പോകേണ്ടത്. കാരണം രാവിലെ പോകുമ്പോൾ നല്ല മഞ്ഞുണ്ടാവും ആ ഒരു സ്ഥലത്ത്. വൈകുന്നേരം പോകുമ്പോൾ നല്ല സൺസെറ്റ് നമുക്ക് കാണാൻ പറ്റും. നല്ല തണുത്ത കാറ്റും ഉണ്ടാവും. നമ്മൾ പിന്നെ കുട്ടികളെയൊന്നും കൂട്ടാൻ നിന്നിട്ടില്ല, പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. നമ്മളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ മുന്നേ പോയിട്ടുള്ള വഴിയൊന്നും അവിടെ കാണുന്നില്ല. ഫുള്ള് കാട് പിടിച്ചിട്ടുള്ളത്, ഫുള്ള് കാടേനു കേട്ടോ. അപ്പോൾ എന്താ പറയുക, റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തിരിച്ചിട്ട് വീട്ടിലേക്ക് തന്നെ പോയി. പിന്നെ വേറൊരു വഴി ഉണ്ടായിരുന്നു, അപ്പോൾ അതിലൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാനുണ്ടായത്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു സ്ഥലം. നമ്മൾ പോയത് ഒരു 4:30-5 മണി ആ ഒരു ടൈമിലാണ് കേട്ടോ പോയിട്ടുണ്ടായത്. നമ്മൾ പോയ ആ ഒരു ദിവസം മഴയൊന്നും ഉണ്ടായിട്ടില്ല, നല്ലൊരു ക്ലൈമറ്റ്, നമുക്ക് പുറത്തെല്ലാം പോകാൻ പറ്റിയ നല്ലൊരു മൂടുള്ള കാലാവസ്ഥയും. നമ്മൾ മുന്നേ ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ ഇവിടെ വീടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലേനു. ഇപ്പോൾ ഒരുപാട് വീടെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ താഴെയൊരു തോടുണ്ട് കേട്ടോ. അപ്പോൾ ആ തോട്ടിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ ശബ്ദമെല്ലാം നമുക്ക് നല്ലോണം കേൾക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോക്കാന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോകാനൊന്നും തോന്നില്ല, കാരണം നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു, നല്ല തണുത്ത ഒരു കാറ്റെല്ലാം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു കുഞ്ഞു വ്ലോഗ് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന അടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോൾ താങ്ക് യു.